മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഒക്കെ തന്നെയും ചുമ മരുന്ന് കഴിച്ചുള്ള കുഞ്ഞുങ്ങളുടെ മരണം അതിനെക്കുറിച്ച് ഇപ്പോൾ രാജ്യമാകെ ശ്രദ്ധിക്കുന്നുണ്ട്. പല സംസ്ഥാനങ്ങളും നടപടികളിലേക്ക് പോയിട്ടുണ്ട്. ആ ഒരു ചുമയുടെ മരുന്ന് നിരോധിച്ചിട്ടുണ്ട്. നിയമ നടപടികളും മുന്നിലേക്ക് പോകുന്നുണ്ട്. ഈ ചുമ മരുന്ന് കുഞ്ഞുങ്ങളുടെ മരണത്തിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ അന്വേഷണം കൂടുതൽ ഫാർമസികളിലേക്ക് കൂടി വ്യാപിപ്പിക്കുകയാണ്. അതിലെ ഇൻഡോർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ARC ഫാർമസി അവിടെയും നിയമലംഘനങ്ങൾ കണ്ടെത്തിയതോടെ ഈ മരുന്നുകളുടെ നിർമ്മാണമൊക്കെ തന്നെയും തടഞ്ഞിരിക്കുകയാണ്. കോൾഡ്രിഫ് ആ ഒരു കഫ് സിറപ്പാണ് ഈ കുഞ്ഞുങ്ങളുടെ മരണത്തിന് കാരണമായത്. അതിന് നിർമ്മാതാക്കളായ ശ്രീസൻ ഫാർമയുടെ ഉടമകളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മധ്യപ്രദേശ് പോലീസ് സംഘം തമിഴ്നാട്ടിൽ എത്തിയിട്ടുണ്ട് എന്നുകൂടി വിവരമുണ്ട്. ഫുഡ് ആൻഡ് ഡ്രഗ്സ് കൺട്രോൾ 3 ദിവസങ്ങളിലായി നടത്തിയ പരിശോധനയിലാണ് ഇൻഡോറിലെ ഫാർമസിയിലും നിയമവിരുദ്ധ പ്രവർത്തികൾ കണ്ടെത്തിയത്. ഫംഗസ് ബാധിച്ച വെള്ളത്തിൽ നിന്ന് സിറപ്പ് ഉണ്ടാക്കുന്നു. വൃത്തികെട്ട തുണിയിലൂടെ അരിച്ചെടുത്ത് കുപ്പിയിലാക്കി വിഷാംശമുള്ള ഡൈത്തലിൻ ഗ്ലൈക്കോൾ ഉണ്ടോ എന്ന് പരിശോധിക്കാതെയാണ് ഇത് നിർമ്മിക്കുന്നത്. ഫാർമസി പ്രവർത്തിക്കുന്ന കെട്ടിടവും ഉത്പാദനത്തിന് സുരക്ഷിതമല്ല. ഇവർ നിർമ്മിക്കുന്ന സിറപ്പും മധ്യപ്രദേശിലെ ചിന്ദ്വാഡയിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. കമ്പനിയുടെ ഉൽപാദനം, വിപണനം, സംഭരണം എന്നിവയിൽ കാര്യമായ ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. മധ്യപ്രദേശിന് പുറമെ ഗുജറാത്തിലും രാജസ്ഥാനിലും തെലങ്കാനയിലും അടക്കം ഫാർമസികൾ പ്രവർത്തിക്കുന്ന ഇടങ്ങളിൽ റെയ്ഡും പരിശോധനയും ആരംഭിച്ചിട്ടുണ്ട്. അന്വേഷണം കൂടുതൽ സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിക്കും. കഫ് സിറപ്പ് മരണങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ലോകാരോഗ്യ സംഘടനയും ഇന്ത്യയോട് വിശദീകരണം തേടിയിരിക്കുന്നു. കോൾഡ്രിഫ് വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തത വരുത്താനാണ് നിർദ്ദേശം. അതിനിടെ കഫ് സിറപ്പ് നിർമ്മാതാക്കളായ കാഞ്ചീപുരത്തെ ശ്രീഷൻ ഫാർമസ്യൂട്ടിക്കൽസ് ഉടമകളെ അറസ്റ്റ് ചെയ്യാൻ മധ്യപ്രദേശ് സർക്കാർ നീക്കം ആരംഭിച്ചു. കോൾഡ്രിഫ് നിർമ്മാണ യൂണിറ്റിലെ വീഴ്ചകൾ കണ്ടെത്തുന്നതിൽ FDA വീഴ്ച വരുത്തിയെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയവും ആരോപിച്ചു. മാതൃഭൂമി ന്യൂസ്, ഡൽഹി.